മനുഷ്യ സ്നേഹത്തോടെ ഞങ്ങളെ വിളിച്ച് അടുപ്പിച്ചിരിക്കുന്നുവല്ലോ. ഇതുമൂലം പിതാവേ എന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു. വിശുദ്ധ റൂഹായ ഞങ്ങൾ വന്ദിക്കുന്നു. നിന്റെ ഏകജാതന്റെ കർത്തൃപ്രാർത്ഥനയെ പാടുകയും ചെയ്യുന്നു. സ്വർഗസ്ഥനും സർവാധിപതിയും വിശുദ്ധനുമായ ദൈവമാവുന്ന നിന്നെ നിഷ്കളങ്ക മനസ്സോടും വിശുദ്ധ വിചാരത്തോടും പരമാർത്ഥതയുള്ള നാവോടും ശരീരവെടിപ്പോടും ആത്മധൈര്യത്തോടും കൂടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ായിടുവാൻ പഠിപ്പിച്ച താഗം
നിന്നെ മുടി ചൂടിടും നാ പ്രഭാവനേ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾ എന്നും മുറിയോടാതെ ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ഇന്ന് വിശുദ്ധ കുർബാന നദിയെ നാം വായിച്ച വേദഭാഗം ഏവങ്കേലിയായിട്ട് വായിച്ചത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 26 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ്. St. John's Gospel, chapter 6, verse 26 to 35. Here is a discourse concerning the mission of Jesus Christ to the world as the bread of life for the eternal life of the world. While Jesus Christ is presented, or he himself introduces as the everlasting bread or the bread for the everlasting life. Because of the creation, Adam and Eve were created and they were put in the Garden of Eden and they were given the fruits of all the trees except the fruit of discerning the good and evil. And then when they have committed the sin and the obedience, they have broken. You must not eat that fruit of the middle tree. But they were expelled from the Garden of Eden, not only because of their disobedience. It is written in the Bible that they were expelled from the Garden of Eden so that they may not extend their hand to pluck the fruit of the tree of life, which is in the Garden of Eden, and may live forever in their sin. So God so loved the human being that he did not want to continue us forever in sin. He wanted to save us from the sin. And that is why the fruit of that tree or the fruit of life was not given. And that is one of the reasons they were expelled from the Garden of Eden. So once it is denied, then God so loved the human being that he wanted to restore that fruit of life to the human being. And that is why Jesus Christ, the bread of life, has come to reinstate human being to receive the bread of life so that they may live eternally, not in sin,
but in life or in holiness. If they were allowed to pluck out the fruit of the tree of life in the Garden of Eden, they would have continued in their sin. So that is why they were expelled. And now, finally, God decided to reinstate human being in the Garden of Eden for the eternal life, giving them the fruit of life. And that fruit of life is Jesus Christ himself. So here is a discourse that the disciples as well as the other people around him asking for the fruit of life. They were asking for a sign from heaven. If you are a prophet, please give us a sign to prove that you are a prophet of God. Because they have given an example of Moses. Moses was the prophet. And we know that he was sent from God. And miraculously, he prayed and the bread from heaven was given to the Israelites during their journey from Egypt to Israel. So they could receive that manna at the time, at least for 40 years of their sojourn in the wilderness to reach the promised land. That was a sign, or that was really what happened in the life of Moses to prove that he was a prophet from heaven or prophet from God. So you are doing many miracles. You have, this is a miracle, or this is a discourse after feeding the 5,000 with 5 loaves of bread. So that is why they are asking, you are doing some miracles. So 5 loaves are multiplied so that they get, they were enough for the 5,000 people to be fed. So give us a sign. Then he was telling them, what sign you need? എന്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി? ഇപ്പോൾ കർത്താവ് പറയുന്നു, ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാനായിട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്താ? ഇപ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ദ വർക്ക് ഓഫ് ഗോഡ് ഈസ് ടു ബിലീവ് ഇൻ ദ പേഴ്സൺ ഹു വാസ് സെൻഡ് ബൈ ഗോഡ്. അവിടെ പറയുന്നുണ്ട്, ബിലീവ് ഇൻ ഹിം ഹു ഈ സെൻറ്റ്. അപ്പോൾ അവരാണ് അവരോട് ചോദിക്കുന്നത്, നീ ഇങ്ങനെ അയക്കപ്പെട്ടവനാണെന്നുള്ളതിന് എന്താ പറയുക? ഞങ്ങളുടെ പിതാക്കന്മാരെ മല്ലാതിരുന്നു, അത് മോശം തന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യേശു പറയുന്നത്, മോശയല്ല നിങ്ങൾക്കത്. മോശസ് വാസ് നോട്ട് ദ പേഴ്സൺ ഹു ഗേവ് യു ദ ബ്രെഡ് ഫ്രം ഹെവൻ. But it was God the Father who sent bread from heaven. പക്ഷേ ആ ബ്രെഡ് തിന്നവരെ, സ്വർഗത്തിൽ നിന്ന് വന്ന ആ ബ്രെഡ് തിന്നവരൊക്കെ വരുന്നു. Now he has sent another bread from heaven, and that is himself. I am the bread of life. I am the bread of life for everlasting life. Manna was a heavenly bread for a temporal life. Day's life. Here, the body and blood of Jesus Christ is an everlasting food. എന്തുകൊണ്ടാണ് അത്? I am the bread of life. He who comes to me shall never hunger, and he who believes me in me shall never thirst. എന്നിൽ എന്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല.
അവനെ ദാഹിക്കുകയും ഇല്ല എന്നാണ് പറയുന്നത്. This is a symbolic language expressing himself as the bread of life, so that he is the one who gives his body and bread as the bread of life. സ്വർഗത്തിൽ നിന്ന് മന്ന വരുന്നത് പോലെ താൽക്കാലികമായിരിക്കുന്നു. ഇത് എന്നേക്കുമുള്ളതാണ്. എന്താണ് ഈ താൽക്കാലിക ഭക്ഷണവും? യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളാകുന്ന ആ നിത്യഭക്ഷണവും തമ്മിലുള്ള വ്യത്യാസം. ഇറ്റ്സ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദിസ് ടെമ്പറൽ ഫുഡ് ആൻഡ് ദി എറ്റേണൽ ഫുഡ്. യേശുക്രിസ്തു എറ്റേണൽ ഫുഡ്. കഥാ പറയുന്നത് ഈ ടെമ്പറൽ ഫുഡ് ടെമ്പറൽ ലൈഫ് ഈ ലോകത്തിൽ നിലനിർത്താൻ മാത്രമല്ല, എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ അത് എന്നേക്കും നിലനിൽക്കുന്നതായ ശരീരം, അഥവാ അത് നമുക്ക് നിത്യജീവൻ നൽകുന്നതാണ്. കാരണം ശരീരം അനുഭവിച്ചാൽ മരണത്തിൽ നിന്ന് അതീതമായിരിക്കുന്ന ഒരു ജീവനിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനും അവസാന നാളെ ഞാൻ അവനെ ഉയർത്തെഴുന്നു ലഭിക്കുമെന്ന് പറയും. അപ്പൊ നിത്യജീവൻ എന്ന് പറയുന്നത് ലാസറിന്റെ കല്ലറയ്ക്കൽ വെച്ച് യേശുവാരെ പരിചയപ്പെടുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുന്നു, ജീവിച്ചിരുന്നതിൽ വിശ്വസിക്കുന്ന ആരും ഒരു നാളും മരിക്കുകയില്ല. അപ്പൊ മരണത്തിനപ്പുറമായ ഒരു ജീവിതം എന്നിൽ വിശ്വസിക്കുന്നവർക്കും, പക്ഷെ ആ ജീവിതം എങ്ങനെയാണ് നൽകുന്നത്? ആ ജീവിതം കർത്താവേശുവിശാൽ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടാണ് എന്നോട് പറയുന്ന ഭാഗങ്ങളിൽ പറഞ്ഞു പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ശരീരം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവും. ട്രൂ ഫുഡ് ആൻഡ് ട്രൂ ഡ്രിങ്ക് എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ട്രൂ ഫുഡ് ആൻഡ് ട്രൂ ഡ്രിങ്ക് എന്ന് പറയുന്നത് മന്നാ പോലെ അല്ല എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും മനുഷ്യന്, സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ മനുഷ്യനുണ്ടാകുന്നത് സന്തോഷമുണ്ടാകും, സംതൃപ്തി ഉണ്ടാകും, വളർച്ച ഉണ്ടാകും, മൂന്ന് കാര്യങ്ങൾ. There will be a satisfaction there because he becomes joyful and also he will grow in stature. അവൻ്റെ ആകൃതിയിലും പ്രകൃതിയിലും വളരാനാണ് കഴിയുന്നത്. ഇവിടെ കർത്താവ് പറയുന്നത് തൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരു സ്പിരിച്വൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും, ഒരു സ്പിരിച്വൽ ജോയ് ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകും. അതാണ് കർത്താവ് യേശുവിശയുടെ ശരീരവും മറ്റു ഭക്ഷണവും തമ്മിലുള്ള വ്യത്യാസം. മറ്റു ഭക്ഷണങ്ങൾ കൊണ്ട് ആത്മീയ സന്തോഷമുണ്ടാകുവാനും ആത്മീയമായ സംതൃപ്തി ഉണ്ടാകുവാനും അല്ലെങ്കിൽ ആത്മീയമായ വളർച്ച ഉണ്ടാകുവാനോ സാധിക്കും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് ആത്മീയ സംതൃപ്തിയും ആത്മീയ സന്തോഷവും ആത്മീയമായിരിക്കുന്ന വളർച്ചയും നൽകുന്നു എന്നുള്ളതാണ്. രണ്ടാമത് അതിനൊരു മറ്റൊരു പ്രത്യേകതകളുണ്ട്. എന്താണ് ആ പ്രത്യേകത? കർത്താവ് യേശുമിശിഹായുടെ ശരീരം സാക്ഷാത് ഭക്ഷണമാകുന്നു എന്ന് പറയുന്നത് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ ആ സാധാരണ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും അനുസരിച്ചാണ് നമ്മുടെ സന്തോഷവും സംതൃപ്തിയും വളർച്ചയും വരുന്നത്. ക്വാണ്ടിറ്റി ഓഫ് ദ ഫുഡ്, ക്വാളിറ്റി ഓഫ് ദ ഫുഡ്, ഇത് രണ്ടിനെയും ആശ്രയിച്ചാണ് നമ്മുടെ ആത്മീയമായ സന്തോഷം. രുചിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷം, രുചിയില്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ ഇതൊന്നും കൂടി മാറ്റി. അതുപോലെ രുചിയുള്ള ഭക്ഷണം ആവശ്യത്തിന് കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ പറയുക, എമ്പക്കം പെടുന്നു സംതൃപ്തി. അതുപോലെ തന്നെ നമുക്ക് അറിയാം, മൂലകങ്ങളുള്ളതായ ഭക്ഷണം കഴിക്കുമ്പോൾ മനുഷ്യൻ്റെ ശരീരം വളരും. മൂലകങ്ങളില്ലാത്ത ഭക്ഷണം കഴിച്ചാൽ വളരെ. എന്നാൽ ഇവിടെ അതിനെന്താ ചെയ്യുന്നത്? സാധാരണ ഭക്ഷണം നമ്മുടെ ശരീരത്തിലല്ല, നമ്മുടെ ആമാശയത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ദഹന ഇന്ദ്രിയങ്ങൾ, പാൻക്രിയാസിലും ബയോളജിയിലും ഇതെല്ലാം വന്ന് ഈ ശരീരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവനും നല്ലവണ്ണം
ഡൈജസ്റ്റ് ചെയ്യിച്ച് ആ ഡൈജസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് വൈറ്റമിൻസ് നമ്മുടെ രക്തത്തിലേക്ക് ഡുവോഡിനത്തിൽ കൂടി കടകുകയാണ്, നിങ്ങൾ കയറുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് പോഷകം ലഭിക്കുക എന്ന് പറയാം. സോ നമ്മൾ ഈ ഭക്ഷണത്തെ രൂപാന്തരപ്പെടുത്തുക ചെയ്യും, നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തെ രൂപാന്തരപ്പെടുത്തി അതിനെ ഡൈജസ്റ്റ് ചെയ്യിച്ചിട്ട് അതിൽ നിന്ന് മൂലകങ്ങൾ എടുക്കുകയാണ് ചെയ്യും. അതുകൊണ്ടാണ് അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ആവശ്യമാർത്തോളം ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ കർത്താവേശുമിശിഹായുടെ ശരീര രക്തങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അതൊരു അത് ട്രൂ ഫുഡാണെന്ന് പറയുന്നതിന് കാരണം അതിൻ്റെ പ്രവർത്തനം വളരെ വ്യത്യാസം എന്താണ് നേരെ തിരിച്ച നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ രൂപാന്തരപ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ കഴിക്കുമ്പോൾ ആ ശരീര രക്തങ്ങൾ നമ്മളെ രൂപാന്തരപ്പെടുത്തുകയാണ്. ബോഡി ആൻഡ് ബ്ലഡ് ഓഫ് ക്രൈസ്റ്റ് അത് അല്പമായിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയാണ്. ആ ബ്രെഡ് ഓഫ് ലൈഫ് അല്പമായിട്ട് നമ്മുടെ നാവിൽ തൊടുന്നതായ സമയത്ത് തന്നെ അത് നമ്മെ ദൈവീകരാക്കി രൂപാന്തരപ്പെടുത്തുക. അപ്പൊ മറ്റു ഭക്ഷണത്തെ രൂപാന്തരപ്പെടുത്തി മൂലകങ്ങൾ എടുക്കുന്നതാണ് നമ്മളെങ്കില് ഇത് നമ്മളെ രൂപാന്തരപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അതിന് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അല്ല, അത് പ്രാർത്ഥനയാൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ അത് ശരിയാണ്. കർത്താവിൻ്റെ ശരീരരക്തങ്ങളായിരിക്കുമ്പോൾ ഇറ്റ് ട്രാൻസ്ഫോംസ്. ഇതുകൊണ്ടാണ് ഇത് സാക്ഷാൽ ഭക്ഷണമാണ്, കർത്താവ് ലോകത്തിൻ്റെ ഭക്ഷണമാണെന്ന് പറയുന്നത്. പിന്നെ അതിൽ നിന്ന് നമ്മൾ ലഭിക്കുന്നതായ പ്രത്യേകത എന്താണ്? മറ്റു ഭക്ഷണം കഴിച്ചാൽ നമ്മൾ മരിച്ചു പോകും. അത് എത്ര കഴിച്ചാലും നമ്മൾ മരിച്ചു. കർത്താവേശുമിശിഹായുടെ ശരീരത്തിൽ അനുഭവിച്ചാലും മരിക്കുകയും ഭൗതികമായ മരണമുണ്ടെങ്കിലും നമ്മൾ ആത്മീയമായിട്ട് കണ്ടിന്യൂ ചെയ്യാം, ആ ജീവിതം കണ്ടിന്യൂ ചെയ്യാം. മരണത്തിനപ്പുറമായ ഒരു ജീവിതം ഇത് കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ദൈവികമായ കൃപ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ എന്നേക്കുമുള്ളതായിരിക്കുന്ന ഒരു ഒരു ഭക്ഷണമാണ് അതെന്നേക്കും നമുക്ക് നൽകുന്ന അനുഭവം എന്ന് പറയുന്നത്. എന്നും സാധിക്കും, നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുന്നു എന്നുള്ള പ്രത്യാശ, കർത്താവിൻ്റെ വരവിൽ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുന്ന പ്രത്യാശ നമുക്ക് നൽകുന്നത് കർത്താവിൻ്റെ ശരീരത്തിൽ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രത്യാശ നമുക്ക് ക്രിസ്തുവിലുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ ശരീരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന കൊണ്ടേ ഉണ്ടാകും. അതാണ് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായി ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യം. ബയോളജിക്കലായിട്ടുള്ള ലൈഫല്ല, സ്പിരിച്വൽ ലൈഫിൽ ഈ ജീവിതം തന്നെ രൂപാന്തരപ്പെടുത്തി സ്വർഗീയമായിരിക്കുന്ന രൂപാന്തരം വരുത്തുന്നതായ ശരീരം, അതാണ് നമുക്ക് ലഭിക്കുന്ന ആത്യന്തികമായ ഫലം. നമ്മുടെ ഈ ശരീരം പുറമുള്ളതാണ്, കുറ്റങ്ങളുള്ളതാണ്, ബലഹീനതയുള്ളത്. പക്ഷേ ഈ ശരീരത്തിന് സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ബലഹീനമായ ശരീരം ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുന്നുള്ളത്. ദ ബോഡി ആൻഡ് ബ്ലഡ് ഓഫ് ക്രൈസ്റ്റ് ട്രാൻസ്ഫോം നോട്ട് ഓൺലി ഇൻ ദിസ് വേൾഡ് ബട്ട് ഈവൻ ഇൻ ദി ലൈഫ് ആഫ്റ്റർ വേൾഡ്. ഈ ലോകത്തിൽ നമ്മെ നിത്യജീവനിലേക്ക് മാറ്റുന്നത് മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാൽ ജീവിക്കുന്നത് അതാണ്. അതാണ് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ആറാമത്തെ ദുബലൻ വായിക്കുമ്പോൾ അവിടെ നമ്മൾ ചൊല്ലുന്നത്, കർത്താവേ ഞങ്ങളെ വാങ്ങിപ്പോയവരോട് നിനക്ക് കരുണ തോന്നണമേ, എന്തെന്നാൽ നിന്റെ ശരീര രക്തങ്ങൾ അവിടെ അവയവങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നാണ്. കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ വാങ്ങിപ്പോയവരുടെ അവയവങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് കരുണ ലഭിക്കുവാൻ രൂപാന്തര സമയം ശരീരം രൂപാന്തരം സംഭവിക്കണം. ദ്രവത്വമുള്ള ശരീരം അദ്രവത്വമായിട്ടും മരണമുള്ള ശരീരം മരണമില്ലാത്തതായിട്ടും രൂപാന്തരപ്പെടുകയും ആ രൂപാന്തരം ഉണ്ടാകണമെങ്കിൽ കർത്താവ് യേശുമിശിഹായുടെ ശരീരത്തെ കൊള്ളണം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് ദിസ് ഈസ് ദ ട്രൂ ഫുഡ്, ഇത് യഥാർത്ഥ ഭക്ഷണമാണ്, യഥാർത്ഥ അപ്പമാണ്, സ്വർഗത്തിൽ നിന്ന് വന്ന യഥാർത്ഥ അപ്പം ഇതാണ്, മറ്റതുപോലല്ല എന്ന് നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് ആത്മീയമായ സംതൃപ്തി ഉണ്ടാകുന്നത്, ആത്മീയമായ സന്തോഷം ലഭിക്കുന്നത്
ആത്മീയമായ വളർച്ച നേടുന്നു. നമ്മുടെ ആത്മീയമായ അല്ലെങ്കിൽ നമ്മുടെ ടോട്ടൽ പേഴ്സണാലിറ്റിയുടെ ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ നമ്മുടെ Thank you.
Yeah.
കർത്താവിൻ്റെ പാവരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളോടും യാത്രാവട്ടങ്ങളോടും വിശുദ്ധിയും മഹത്തുള്ള കൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ സമയത്തെ സമാധാനത്താലേ ദൂരസ്വരൂടെ സമീപസ്വരം മരിച്ചവരുടെ ജീവനുള്ളവരും കർത്താവിൻ്റെ ജയമുള്ള സ്ലീപായി രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധ മാമോദീസാ കൃഷ്ണനാൽ മുദ്രപുത്രപ്പെട്ടുവരും ഈ ദൃത്വം നിങ്ങളുടെ കടങ്ങളെ ക്ഷണിക്കുകയും നിങ്ങളുടെ കുറ്റങ്ങളെ പരിഹരിക്കുകയും വാങ്ങിപ്പോയിരിക്കുന്നവരുടെ ആത്മാക്കളെ താൻ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാൻ ഓപരഹീനും ഭാവിയുമാകുന്ന ദാസം നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണകളും സഹായം നിങ്ങളെടുത്ത് മാറാകട്ടെ. നിങ്ങളോ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താൽ പോവുകയും എന്നേക്കും ഞങ്ങൾക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. സംഭാഗ്യമുള്ള പ്രസന്നതയ്ക്കുമായി തരണമേ ആമേൻ. പ്രസന്നതയ്ക്കുമായി